ചന്ദ്രബോസ് വധക്കേസ് പ്രതി നിഷാം ജയിലിൽ ഫോൺ ഉപയോഗിക്കുന്നു. ശബ്ദരേഖയുടെ പകർപ്പ് മനോരമ ന്യൂസിന് ലഭിച്ചു. ഉപയോഗിക്കുന്നത് രണ്ട് നമ്പറുകളാണ്. ഇവ രണ്ടും കണ്ണൂർ ജയിൽ ടവർ പരിധിയിൽ ആണ്. തടവുകാരന്റെയും ബന്ധുവിന്റെയും പേരിലാണ് ഈ നമ്പറുകൾ. വിശദാംശങ്ങളിലേക്ക് പോകുന്നതിന് മുമ്പ് ഈ നിഷാം ഉപയോഗിച്ച ഫോണിന്റെ ശബ്ദരേഖയുടെ പകർപ്പ് തന്നെ കേൾക്കാം. ശബ്ദം തന്നെ കേൾക്കാം. ഹലോ, ഇല്ല, മറ്റേ ഇവിടെ മറ്റേ ഇതിനെ കൂട്ടുന്നുണ്ട്, വില കൂട്ടുന്നുണ്ട്. മറ്റേ ഇതല്ലേ, മറ്റേ ഇവർക്ക് സാലറി കൂടുന്നുണ്ട്. ഏതാ അല്ല, അവിടെ അവിടെ വന്ന് ചോദിച്ചു പറഞ്ഞു കമാലും മറ്റേ വന്നിട്ട്. അല്ല, അവിടെ വന്ന് ജയിലിട്ടേ ക്ലിയർ ആവണ്ടേ. എന്താ പറഞ്ഞ, അല്ല കമാലും ചോദിച്ചിട്ടുണ്ട്. അല്ല കമാലൊന്നും ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ പറഞ്ഞ് ഇവിടെ പറഞ്ഞല്ലോ, മെഡിസിൻ പറഞ്ഞല്ലോ, ഞാൻ വന്ന് നേരിട്ട് പറഞ്ഞോണ്ട് പറഞ്ഞ മെഡിസിനോട്. കമാലെന്ന് പറഞ്ഞ് വില കൂട്ടണം, വില പ്രശ്നമൊക്കെ പറഞ്ഞു. പിന്നെ ഇവിടുന്ന് വിളിച്ചു തന്നെ എല്ലാരും പറഞ്ഞ് വില കൂട്ടുന്ന കേസ് ഒന്ന് തീരുമാനിക്കണം, അല്ലെങ്കിൽ സ്റ്റാഫുകളെ പ്രശ്നം ഉണ്ടാക്കും പറഞ്ഞ്. അല്ല, റസാഖിനെ വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു, റസാഖിനെ എന്നെയും വിളിച്ച് പറഞ്ഞിട്ടായിരുന്നു. ബഷീഖ് എല്ലാരും ബഷീഖയും ഞാൻ കൂടി പറഞ്ഞത്. അല്ലാണ്ട് ഞങ്ങൾ ഇല്ല, അവർക്ക് മറ്റേ ഇവർക്ക് പറഞ്ഞു മറ്റേ എന്താ അവിടെ സ്റ്റാഫിനെ വിളിച്ചിട്ട് പ്രശ്നമാണ്, വില കൂട്ടണം, എന്താ പറയാ മറ്റേ വില വില കൂട്ടണല്ല, അവർക്ക് ഇത് കൂട്ടി കൊടുക്കണം. അപ്പൊ അല്ലെങ്കിൽ പ്രശ്നം സ്റ്റാഫിൽ നിൽക്കൂല എന്ന് പറഞ്ഞു. അതല്ല, വില സ്റ്റാഫിന് വില കൂട്ടുന്ന റേറ്റ് കൂട്ടുന്ന ചോദിച്ചപ്പോ വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ പറഞ്ഞു പറഞ്ഞു. ജയിലിൽ നിന്ന് നിഷാം സംസാരിക്കുന്നതിന്റെ ഫോൺ ശബ്ദരേഖയാണ് കേട്ടത്. അതിന്റെ വിശദാംശങ്ങളുമായി ബിനോയ് രാജൻ ചേരുന്നു. ബിനോയ്, ഇപ്പോൾ കേട്ട ഈ ഫോൺ ശബ്ദരേഖയിൽ നിഷാം ആരോടാണ് സംസാരിക്കുന്നത്, എന്തൊക്കെയാണ് പറയുന്നത്? ഇത് പ്രധാനമായിട്ടും ചന്ദ്രബോസ് കേസിലെ പ്രതി എന്ന് പറയുന്ന നിഷാം ജയിലിൽ നല്ല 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 ജീവിതം, അതായത് സുഖ ജീവിതം നയിക്കുന്നു എന്നുള്ളതാണ് നമുക്ക് അവിടെ നിന്ന് ലഭിക്കുന്ന വിവരം. അതായത് പ്രധാനമായും ഫോൺ വിളി അതുപോലെ തന്നെ ആഡംബര ജീവിതം ഉൾപ്പെടെയുള്ളവ അനുഭവിച്ചുകൊണ്ടാണ് അദ്ദേഹം ജയിലിൽ തടവുകാരനായിട്ട് കഴിയുന്നത്. ഒരു പക്ഷേ പുറം ലോകം ഇത്രയും നാളും ഇദ്ദേഹം ജയിലിലാണല്ലോ, തടവിലാണല്ലോ എന്ന് കരുതിയെങ്കിൽ പക്ഷേ അവിടെ ആഡംബര ജീവിതം തന്നെ നയിക്കുന്നു എന്നുള്ളതാണ് ഈ ശബ്ദരേഖയിൽ കൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. പ്രധാനമായും നിഷാമിന്റെ ഭാര്യ, ബന്ധുക്കൾ ഉൾപ്പെടെയുള്ളവരുമായിട്ട് ബിസിനസ് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ, അതായത് നിഷാമിന്റെ കോടിക്കണക്കിന് രൂപയുടെ ആസ്തിയുള്ള ബാംഗ്ലൂർ ആസ്ഥാനമായിട്ടുള്ള കമ്പനികളുടെ നടത്തിപ്പ് ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് നിഷാം പ്രധാനമായിട്ടും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്, ജയിലിൽ നിന്ന് നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്നത്. രണ്ട് നമ്പറുകളിലേക്കാണ് എല്ലാ ദിവസവും നിഷാമിന് ഇത് സംബന്ധിച്ച് വിശദാംശങ്ങൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഒന്ന്, രാജസ്ഥാൻ സ്വദേശിയായ ഒരു തടവുകാരൻ നമ്പറിലേക്കാണ് ഒരു കോൾ എത്തുന്നത്. മാത്രമല്ല രണ്ടാമത്തെ കോൾ എന്ന് പറയുന്നത് കാസർഗോഡ് മുതൂർ പഞ്ചായത്തിലുള്ള ഒരു തടവുകാരന്റെ നമ്പറിലേക്കാണ്. ഈ രണ്ട് നമ്പറുകൾ ഉപയോഗിച്ചുകൊണ്ടാണ് ഈ കാലങ്ങളായിട്ട് നിഷാം തന്റെ ബിസിനസ് നിയന്ത്രിക്കുകയും ഒപ്പം തന്നെ കൂട്ടാളികളുമായിട്ടുള്ള ബന്ധങ്ങൾ തുടരുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൽ പ്രധാനമെന്ന് പറയുന്നത് ജയിലിലെ ഉദ്യോഗസ്ഥർക്ക് തന്നെ ഇതിനകത്ത് പങ്കുണ്ട് എന്നുള്ളതാണ്. ജയിലിലെ രണ്ട് ഉദ്യോഗസ്ഥർ പ്രധാനമായും നിഷാമിനെ വഴിവിട്ട് സഹായിച്ചിരുന്നു എന്നുള്ളതിന് കൃത്യമായി തന്നെ തെളിവുകളുണ്ട്. ഈ തടവുകാര് ഏതെങ്കിലും ഘട്ടത്തിൽ അവിടെ നിന്ന് മാറി നിൽക്കേണ്ട സാഹചര്യം വന്നു കഴിഞ്ഞാൽ ഈ ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നത് ജയിലിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ്. ഈ ജയിലിലുള്ള ഉദ്യോഗസ്ഥർ തന്നെയാണ് ഈ ഘട്ടത്തിൽ നിഷാമിന് ഫോൺ കൈമാറുന്നത്. അതായത് വൈകിട്ട് 5 മണിക്കും 6:30 മണിക്കും ഇടയ്ക്കുള്ള സമയത്താണ് കൂടുതലായിട്ട് നിഷാം ഫോൺ ഉപയോഗിച്ചുകൊണ്ടിരുന്നത്. ബാക്കിയുള്ള സമയമെല്ലാം ഇത് സ്വിച്ച് ഓഫ് ചെയ്തിരിക്കുകയോ മാറ്റി വയ്ക്കുകയോ ചെയ്യും.